Hi, Binsi Sechi Queen's Collections. So, in this video, we have tunics and kurtis. We have a Western wear UCM tunics. We have a simple item frock model UCM. Kurtis are included in the video. We have a giveaway. Participate in our videos on our Facebook page. WhatsApp group like share a screenshot and our giveaway WhatsApp number like send either to other link YouTube with another comment either Madito. Upon the Mela Saturdays learning winners select in the upon number and a Kurthi Santa or the gift tied to Kodakanda. A Pella will give away participate here, maximum support here. Upon the video like a first, we have the tunics in the collection center. We have the same pattern. We have a stylish item, Western wear. Material is George. This is a single piece item available. This color is black color. Black is a floral print. This is a floral print. This is a portion of the cutting. This is a pleats arranged. Box pleats are arranged. That's up to down. This portion is a dory. We will tie the shape and answer. Sleeve is a puffy sleeve. That's a end portion. This is a puff. This is a color change. This is a off-white color. Off-white is the same floral print. This is a stylish and simple item. This center portion is cutting. Pleats arranged. This is a dory. The dory is tied in the side portion, the front, the back. Plain with lining and benny and lining and attached to the stretchable light on a lining under. This is a sleeve, 3/4 and a sleeve, sleeve without lining under. Sleeve the parimba, this is a portion of cherry puff wood at the tender. Other than end portion of a party got the avadin got the tender, pleats volley. A portion puffy item and the gilly catacanda, a bungy another. This is a length of a 40 inch and a length of another. A full view. This is available at a size, medium size. This is the rate 750. This is the color changes. This color is a nice pink shade. It is a light shade. It is a pink shade. Pink is a floral print. It is an ashen day, green day, brown day color. Print. This is the material. It is a crepe georgette. Finishing material. It is a soft georgette material. It is a crepe pattern. Features are same. Same cutting and pleats arrange. That's why we dories. We tie the shape and answer. Use back side. This is the sleeve 3/4. Sleeve is the sleeve. Sleeve is the front portion. Puff is the simple and stylish. Full view. This is medium size. Tunics in the medium size are available. This is the rate of 750. The color is a light blue shade. It is a pastel shade. It is a dark shade. It is a pastel shade. It is simple. It is the same. It is the same. It is stylish. This size is medium and large use. This is used. This is the material vegetable lining. It is stretchable. If you have a portion like this, it is very light. Large use is comfortable. This length is 40 inch. This is the rate 750. The color is a green shade. Green shade. This is a floral print. The features are all the same. This is the length of 40 inch. Available size is medium. This is the rate of 750.
അടുത്ത കളർ വന്നിട്ട് നല്ലൊരു വൈറ്റ് ആണ് കേട്ടോ, നല്ല പ്യുർ വൈറ്റ് ആണ്. വൈറ്റിന്റെ അകത്ത് ഒരു ഗ്രേ കളറിലും അതുപോലെ തന്നെ ലൈറ്റ് ആയിട്ട് ഒരു മസ്റ്റേഡ് യെല്ലോന്റെ കളറിൽ വരുന്ന പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. ഇതെല്ലാം സിംഗിൾ പീസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ച് ആണ്, റേറ്റ് വരുന്നത് 750. അടുത്തത് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ബ്ലാക്ക് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ഒരു ബ്ലാക്ക് ആണ്, ഇതും ബ്ലാക്ക് ആണ്. ഇതിൽ വരുന്ന പ്രിന്റിലാണ് ഡിഫറൻസ് വന്നിരിക്കുന്നത്. ഇതിൽ വരുമ്പോൾ ഒരു ഓഫ് വൈറ്റിന്റെ കളറിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു മസ്റ്റാർഡിന്റെയും ഗ്രീന്റെയും കളറിൽ, യെല്ലോന്റെ കളറിൽ വരുന്ന പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ വരും. ബ്ലാക്ക് തന്നെ നമുക്കറിയാലോ, ബ്ലാക്കിന്റെ ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു ബ്ലാക്കും ഈ ബ്ലാക്കും കുറച്ചൊരു ഡിഫറൻറ്റ് ഉണ്ട്. കാരണം ഇതിൽ വന്നിരിക്കുന്ന പ്രിന്റ് വരുന്നത് ഒരു പിങ്കിന്റെ ഷെയ്ഡാണ്, ഇതിൽ വന്നിരിക്കുന്ന ഒരു ഓഫ് വൈറ്റിന്റെ ഷെയ്ഡാണ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചുകൂടി ഒരു ഡിഫറൻസ് ഉണ്ട് കാണാനായിട്ട്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, ആ പ്ലീറ്റ്സ് എല്ലാം സെയിം തന്നെയാണ്. അതുപോലെ സൈഡ് പോർഷനിൽ ഡോറി കൊടുത്തിട്ടുണ്ട്. ഡോറി നമുക്ക് സൈഡിലോ അല്ലെങ്കിൽ ബാക്കിലോ ഒക്കെ ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. സിമ്പിൾ ആയിട്ട് ആംഗിൾ ലെങ്തിന്റെ കൂടെ അതല്ലെങ്കിൽ ജഗ്ഗിങ്സിന്റെ കൂടെ ഒക്കെ സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ച് ആണ്, ഇതിന്റെ റേറ്റ് 750. അടുത്ത കളർ വേണ്ട നല്ലൊരു നേവി ബ്ലൂ കളർ ആണ്. നേവി ബ്ലൂവിന്റെ അകത്ത് പ്രിന്റ് തന്നെയാണ് പോയിരിക്കുന്നത്. ഇത് മെറ്റീരിയൽ കുറച്ച് ഡിഫറൻസ് ആണ് കേട്ടോ. ഇതൊരു ക്രേപ്പ് ഫിനിഷിൽ വന്നിരിക്കുന്ന മെറ്റീരിയൽ ആണ്, ജോർജറ്റ് അല്ല, ക്രേപ്പിന്റെ ആ ഒരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ക്രേപ്പ് ഉള്ള ആ ഒരു മെറ്റീരിയൽ ആണ്. ഇത് നേവി ബ്ലൂ ബേസ് വന്നിട്ട് ഇതിന്റെ അകത്ത് ഒരു ബ്ലൂവിന്റെയും ഗ്രീനിന്റെയും കളറിൽ വരുന്ന പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ വരും. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു പോർഷനിലാണ് കട്ടിങ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് ഇതുപോലെ ബോക്സ് പ്ലീറ്റ് ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഡോറി കൊടുത്തിട്ടുണ്ട്. ഡോറി നമുക്ക് ടൈ ചെയ്തിട്ട് നമ്മുടെ ഷേപ്പിനനുസരിച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. താഴേക്ക് അത്യാവശ്യം ഫ്ലെയറിലാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. നമുക്ക് ജീൻസിന്റെയൊക്കെ കൂടെ പെയർ ചെയ്യുമ്പോൾ വേണ്ടി അത്രയും ഫ്ലെയർ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ 3/4 ആണ് സ്ലീവും, ഇതുപോലെ ഒരു പഫി സ്ലീവ് ആയിട്ടാണ് വരുന്നത്. ഇതുപോലെ വരും. സിമ്പിൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ റേറ്റ് 750. അടുത്ത കുർത്തി വന്നിട്ട് ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്ന ഈ സെയിം പാറ്റേണിൽ വരുന്ന കുർത്തിയാണ്. മെറ്റീരിയൽ വരുമ്പോഴത്തേക്ക് റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്ക് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് ഫ്രോക്ക് മോഡലിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ് ഇത്. ഇതിന്റെ ഈ മെറ്റീരിയലിന്റെ അത് സെൽഫ് ആയിട്ട് ഒരു സ്ട്രൈപ്പ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതൊരു സിൽവർ കളർ ത്രെഡ് വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഹൈലൈറ്റിംഗ് ആണ്. അത്യാവശ്യം നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇതുപോലെ വരും. ഇതിന്റെ നെക്ക് വരുമ്പോഴത്തേക്കും യു നെക്ക് ആണ് വരുന്നത്. നെക്കിന്റെ ഈ ഫ്രണ്ട് പോർഷനിലായിട്ട് ഫ്രിൽസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിക്കാണ് ഫ്രിൽസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ വേറെ ഇതിന് ഈ സെയിം പാറ്റേണിലാണ് ഫ്രില്ല് വരുന്നത്. താഴേക്ക് വരുമ്പോഴത്തേക്കും എ ലൈനിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഹെമ്മരയിലേക്ക് വരുമ്പോൾ ഇതുപോലെ ഫ്ലെയർസ് ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട് ഇതിന്. ആ പോർഷനിലാണെങ്കിൽ നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതുപോലെ വരും. ഇതിന്റെ സ്ലീവ് ആണ് ഇതിന്റെ ഹൈലൈറ്റിംഗ് എന്ന് പറയുന്നത്. സ്ലീവ് വരുമ്പോഴത്തേക്ക് ഒരു ബട്ടർഫ്ലൈ സ്ലീവിന്റെ പോലെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെയറി ആയിട്ട് വരുന്ന ബട്ടർഫ്ലൈ സ്ലീവ് ആണ്. നമ്മൾ വെയർ ചെയ്ത് വരുമ്പോൾ ഈ ഇതുപോലെ നല്ലോണം ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു പോർഷനിൽ വരുമ്പോഴത്തേക്കും ചെറിയ ഫ്രിൽസും കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് വരുന്നത്. ഇത് ഇൻസൈഡ് പോർഷൻ വരുമ്പോൾ സ്ലീവ് ലെസ് ആയിട്ടാണ് വരുന്നത്. ഇൻസൈഡിൽ നമ്മൾ മെറ്റീരിയൽ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വെച്ച് യൂസ് ചെയ്യുന്നവർക്ക് സ്ലീവ് വെച്ചിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അതെല്ലാം സ്ലീവ്ലെസ് ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണിത്. ഇതിന് കൂടെ തന്നെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷേപ്പിനനുസരിച്ച് ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഒരുപാട് ഓൾട്രേഷന്റെ ആവശ്യമൊന്നും വരില്ല കേട്ടോ. ഇതിന്റെ ലെങ്ത് വരുമ്പോഴത്തേക്കും ഒരു 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു കുർത്തിയാണിത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് മീഡിയം, ലാർജ്, XL, XXL ആൻഡ് 3XL ആണ്. ഇത് 3XL അവൈലബിൾ ആണ്. ഒരുപാട് പേരുടെ എൻക്വയറി ഉണ്ടായിരുന്നു 3XL സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന കുർത്തീസ് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട്. അപ്പൊ ഇത് 3XL അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് 770. അടുത്ത കുർത്തിയായിട്ട് നമ്മൾ ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്ക് നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളറാണ്. ഡാർക്ക് ആയിട്ട് വരുന്ന കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. ഇതിന്റെ അകത്തും ആ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ പോകുന്നുണ്ട് കേട്ടോ. ക്ലോസറ്റിൽ കാണിച്ചു തരാം. ഇതുപോലെ വരും. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, സിമ്പിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ആ ഒരു ഐറ്റം ആട്ടോ ഇത്. ഇതിന്റെ നെക്ക് വരുമ്പോഴത്തേക്കും യു നെക്ക് ആണ്. നെക്കിൽ ഫുൾ ആയിട്ട് ഇതുപോലെ ഫ്രിൽസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വെയർ ചെയ്ത് വരുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് നെക്ക് വരുന്നത്. താഴേക്ക് വരുമ്പോൾ ഇതുപോലെ എ ലൈനിലാണ് വരുന്നത്. ഹെമ്മരയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ലോണം ഗ്യാദേഴ്സ് കൊടുത്തിട്ട് നല്ല ഭംഗിയാണ് ഇത്. നമുക്കൊരു ഫ്രോക്ക് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതുപോലെ വരും.
with dories shape use ഇതിന്റെ സ്ലീവ് ആണ് ഇപ്പോഴും ഹൈലൈറ്റിംഗ് വരുന്നത് നല്ല ഫ്ലെയറി ആയിട്ട് വരുന്ന ബട്ടർഫ്ലൈ സ്ലീവ് ആണ് ഈ സ്ലീവിന്റെ ഈ ഒരു പോർഷനിലും ചെറിയൊരു ഫ്രിൽസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ട്ടോ വേറെ ഇത് വരുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് ട്ടോ ഫ്രില്ല് വരുന്നത് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലെയർ വരുന്ന ഒരു ഫ്രില്ലാണ് ഇത് ഇതിന്റെ ലെങ്ത് വരുമ്പോഴത്തേക്കും ഒരു 47 inch ആണ് ട്ടോ ലെങ്ത് വരുന്നത് അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും അതുപോലെ തന്നെ ഇതിന്റെ വിത്ത് ലൈനിങ് ആണ് ട്ടോ നമ്മൾ ആദ്യം കാണിച്ചപ്പോഴും പറഞ്ഞില്ലായിരുന്നു വിത്ത് ലൈനിങ് ആണ് ക്രേപ്പിന്റെ ലൈനിങ് ഇൻസൈഡ് പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ബോഡി പോർഷൻ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട് കേട്ടോ അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും ഇതിന്റെ റേറ്റ് 770 അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തതെല്ലാം നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഫ്രോക്ക് മോഡലിൽ വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തീസും അതുപോലെ തന്നെ ട്യൂണിക്സും ആണ് ട്യൂണിക്സ് ആണെങ്കിലും നല്ല ഭംഗിയാണ് കേട്ടോ നമുക്ക് സ്റ്റൈൽ ഒരു വെസ്റ്റേൺ വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണത് ഇപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണെങ്കിലും നല്ല സ്റ്റൈലായിട്ട് നമുക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രോക്ക് മോഡലിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ് അപ്പൊ ഇതെല്ലാം ഫസ്റ്റ് വാഷ് ഈ നമ്മുടെ റിങ്കിൾ റയോണൊക്കെ ആണെങ്കിലും ഫസ്റ്റ് വാഷ് കളർ ഗാർഡ് യൂസ് ചെയ്തിട്ട് തന്നെ വാഷ് ചെയ്യുക അതിനുശേഷം നോർമൽ വാഷ് ചെയ്ത് യൂസ് ചെയ്യുക കേട്ടോ അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സ്ആപ്പ് ചെയ്യുക അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്താണ് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പൊ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2:30 നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് അപ്പൊ ആ ഒരു ടൈമിൽ തന്നെ വാച്ച് ചെയ്യുക അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക സേഫ് ആയിട്ടിരിക്കുക താങ്ക് യു